എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ചിക്കൻ കറിയാണ്. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനാണിത്. ഇതിലേക്ക് നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ആഡ് ചെയ്യാം. ഉപ്പൊക്കെ എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ചാണ് ആഡ് ചെയ്യേണ്ടത്. ഇനി വേണ്ടത് കുറച്ച് കാശ്മീരി മുളക് പൊടി. അളവുകളൊന്നും ഞാൻ പറയുന്നില്ല, അത് ഓരോരുത്തരുടെ ടേസ്റ്റിനും പാകത്തിനനുസരിച്ച് നിങ്ങൾ ചേർത്തോളുക. 2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു 3 ടീസ്പൂണോളം മല്ലിപ്പൊടി, ഇനി കുറച്ച് സാദാ മുളക് പൊടി. അടുത്തത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇടുന്നത്. ഒരു മീഡിയം സൈസ് ഇഞ്ചി, ഒരു 10-20 2 വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്, 2 തുടം. ഇനി ഒരു കപ്പ് തൈര്. ഇനി നമുക്കിത് നന്നായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ചിക്കൻ നമ്മൾ നന്നായിട്ട് എല്ലാ ചേരുവകളും പുരട്ടി ഇളക്കി യോജിപ്പിക്കാനായിട്ട് ഒരു 1-2 മണിക്കൂർ സെറ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. ചുവട് കട്ടിയുള്ള ഒരു പാത്രം നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല നാടൻ രീതിയിൽ ഓട്ടുരുളിയിലാണ് നമ്മൾ ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത് ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണം മാറിക്കഴിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളിയിലേക്ക് നമുക്ക് സവാള ആഡ് ചെയ്യാം. നന്നായി ചെറുതായി മുറിക്കിയ സവാളയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുമ്പോൾ വരെ നമുക്ക് ഇതൊന്ന് നന്നായിട്ട് വഴറ്റാം. നന്നായി വഴന്നു വന്നിരിക്കുന്ന സവാളയിലേക്ക് നമുക്ക് പച്ചമുളക് കീറിയത് ആഡ് ചെയ്യാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി കറിവേപ്പില. ഇത് ഇളക്കി യോജിപ്പിക്കാം. നന്നായി വഴന്നു വന്നിരിക്കുന്ന സവാളയിലേക്ക് നമുക്ക് തക്കാളി ആഡ് ചെയ്യാം. തക്കാളി ആഡ് ചെയ്തിട്ട് നമുക്ക് മരിഞ്ഞ് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ തക്കാളി സവാളയെല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളെല്ലാം ആഡ് ചെയ്യാം. 1 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇനി കുറച്ച് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല, എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ എല്ലാ പൊടികളും ചേർത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്യണം.
ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. ബാക്കി എല്ലാവരും ഉപ്പും ഇതൊക്കെ ഒന്ന് നന്നായിട്ട് നോക്കണം. അപ്പോൾ എരിവെല്ലാം പാകത്തിനായിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടി കൂടി. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നാടൻ സ്റ്റൈൽ ചിക്കൻ കറി തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് നല്ല പിടിയുടെ കൂടെയും ചപ്പാത്തിയുടെയും ചോറിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ഒന്നാം തരം ചിക്കൻ കറിയാണ്. നമുക്ക് ഗ്രേവി വേണമെങ്കിൽ കുറച്ചുകൂടി ഗ്രേവി വറ്റിച്ചെടുക്കാം. ഞാൻ കുറച്ച് ഗ്രേവിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യുക. ബെൽ ബട്ടൺ ഞെക്കാൻ മറക്കരുതേ. ഞങ്ങളുടെ പുതിയ അപ്ഡേഷൻസ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ബെൽ ബട്ടൺ ഞെക്കണം.